നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. 25,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉറപ്പായിട്ടും പുതുപ്പള്ളിയിൽ നേടുമെന്ന് പറയുന്ന അദ്ദേഹം, അത് സ്വപ്നതുല്യമായ വിജയമായിരിക്കും, നമുക്കൊന്നും നിർവചിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു തരംഗം തന്നെ പുതുപ്പള്ളിയിൽ അടിക്കുന്നുണ്ട്. അത് എത്ര വോട്ടായിരിക്കും വിജയിക്കുക എന്ന് പറയുക പ്രയാസമാണ്. 35,000-40,000, ചിലപ്പോൾ അതിൽ കൂടുതലാകാം. അത്രയുമുള്ളൊരു ട്രെൻഡാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അത്രയും ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായിട്ടുള്ള വികാരമാണ്. ഉമ്മൻചാണ്ടിക്കെതിരെ പിണറായി വിജയൻ സർക്കാർ നടത്തിയുള്ള ക്രൂരമായ വേട്ടകളും, അതേപോലെ തന്നെ ആ കുടുംബത്തെ വേട്ടയേറിയതും, അതേപോലെ തന്നെ ഭരണ പിണറായി വിജയൻ്റെ ദുർനടപ്പും അഴിമതിയും അതേപോലെ തട്ടിപ്പുകളും എല്ലാം, കുടുംബത്തിൻ്റെ തട്ടിപ്പുകളെല്ലാം വിവാദ വിഷയമാണ്. എന്നാൽ ഈ ഇലക്ഷനോടുകൂടി പിണറായി വിജയൻ്റെ പതനം ആരംഭിക്കാൻ പോകുകയാണ് എന്ന് അടിവരയിട്ട് വി ഡി സതീശൻ പറയുകയാണ്. അദ്ദേഹം ക്രൈമിനോട് ഇന്നലെ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പുറത്തുവിടുന്നത്. അദ്ദേഹം വളരെ അർത്ഥശങ്കയില്ലാത്ത വിധത്തിലാണ് കാര്യങ്ങളെ വിലയിരുത്തിയിട്ടുള്ളത്. ഇതൊരു വലിയ തിരിച്ചടിയുടെ തുടക്കമാണ് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. തൃക്കാക്കരയിൽ തുടങ്ങി രണ്ടാമത് ഇപ്പോൾ പുതുപ്പള്ളിയിൽ നിന്ന് വീണ്ടും ശക്തമായ രൂപത്തിൽ ആഞ്ഞടിക്കുകയാണ്. കൃത്യമായി വി ഡി സതീശനാണ് രണ്ട് സ്ഥലത്തും നേതൃത്വം കൊടുത്തത് എന്നുള്ളത് പ്രത്യേകതയുണ്ട്. എല്ലാ നേതാക്കന്മാരും എല്ലാ ഗ്രൂപ്പുകളെയും ഒന്നിച്ചുകൊണ്ട് കോൺഗ്രസിനെ യു ഡി എഫിനെ ഒറ്റക്കെട്ടായി നിലനിർത്താൻ ഈ രണ്ട് ഇലക്ഷൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് നാളെ റിസൾട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. നമുക്ക് അത് കേൾക്കാം. എത്ര പ്രതീക്ഷിക്കുന്നു? രണ്ട് പാറ്റേൺ ഉണ്ട്. ഒന്ന് 25-ൽ താഴെ പോകില്ല എന്നാണ് എൻ്റെ ഒരു കണക്ക്. ഒരു കാരണവശാലും പിന്നെ അത് 30-35 ആകാം. ഒരു സർവേ റിപ്പോർട്ട് വന്നിട്ടുണ്ട് എക്സിറ്റ് പോൾ. അതില് കാര്യമില്ല. അത് ഒരു എന്താണ്, ഒരു 19,500 വോട്ടാണ്. 20,000-ന്റെ വോട്ടാണ് അതിന്റെ അകത്ത് വ്യത്യാസം വരുന്നത്. ഞാൻ നോക്കിയപ്പോ അതായിരിക്കില്ല. അതിലേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ടായത്. 25 താഴെ പോകുമെന്ന് എനിക്ക് തോന്നണം. ഒരു ഒരു കണക്കൂട്ടൽ, എല്ലാ മേഖലയും കണക്കൂട്ടൽ, വേറെ എന്തെങ്കിലും ഒരു വേറെ എൽ ഡി എഫിന് വോട്ട് ശതമാനം കൂടുന്നു, വോട്ട് കൂടുതൽ കിട്ടുന്നു പറയുന്ന ഒരു സംഭവം വരുന്നുണ്ടല്ലോ. ഇല്ല, ഒരിക്കലും കൂടുതല. അവർക്ക് വോട്ടൊന്നും കൂടുതല. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഗണ്യമായി വോട്ട് കുറയും. അവരുടെ വോട്ട് കുറയും. സ്ത്രീകൾ പ്രത്യേകിച്ചും നന്നായിട്ട്, എന്റെ റീഡിംഗിൽ ഒരു 40-45 ഇടയിൽ നിൽക്കും അവരുടെ വോട്ട്. അതിന്റെ അകത്ത് 45-ന്റെ മീതേക്ക് അവരുടെ പോകാൻ സാധ്യതയില്ല. ഞാൻ നോക്കിട്ട് കഴിഞ്ഞ 75 വോട്ട് 80 വരെ വരാൻ ചെയ്യാം. 40-45, 75, 80. മണർക്കാട് ഏരിയയില് കഴിഞ്ഞ വർഷം കിട്ടിയ വോട്ട് നമ്മൾ പുറകെ പോയി. അവിടെയൊക്കെ നമ്മൾ വന്നിട്ട് ലീഡ് ചെയ്യും. ഒറ്റ പഞ്ചായത്തിൽ പുറകെ പോയില്ല ഇപ്രാവശ്യം. പിന്നെ കോൺഗ്രസ് ഒരു ഒറ്റക്കെട്ടായിട്ടാണല്ലോ പ്രാവശ്യം പ്രവർത്തിച്ചത്. എവിടെയും ഒരു പിന്നെ ഒരു ഒരു ചെറിയ ഒരു മൈനർ ഇതുപോലും ഒന്നുമില്ല. പിന്നെ അല്ലാതെ ഉമ്മൻചാണ്ടിയോടുള്ള ഒരു താല്പര്യവും, പിന്നെ തൃക്കാക്കരയൊക്കെ എല്ലാവരും ഒരുമിച്ച് പിന്നെ ഫീൽഡിലേക്ക് പോകുമ്പോ എന്നും ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ തന്നെ പൊതുവെ പാർട്ടിക്കകത്ത് പണ്ടുണ്ടായിരുന്ന പോലത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ. മാത്രമല്ല ഉണ്ടാവുന്ന പോലത്തെ ഇപ്പൊ CPMLല്ലേ, CP ജയരാജന്റെ വിഷയമില്ല. അത് ചെറിയ മൈനറായിട്ടുള്ള ചില ഇഷ്യൂസ് മാത്രമല്ല, അല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമ്മൾ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളും അല്ല. അതൊക്കെ നമുക്കത് പോളിംഗ് കുറയാൻ, അത് പോളിംഗ് കുറഞ്ഞിട്ടില്ല ശരിക്കും. അതായത് 2021 തൊട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റാണ്. ആ വോട്ടേഴ്സ് ലിസ്റ്റില് മരിച്ചവര് തന്നെ 8,000-ലധികം ആളുകളുണ്ട്. ഇതിന്റെ പോയിരിക്കുന്ന ആളുകൾ ധാരാളം ഉണ്ട്. വോട്ടൊന്നും പുതിയതായിട്ട് കാര്യമായിട്ട് ചേർന്നിട്ടില്ല. 1,000-ൽ താഴെ വോട്ടേ ചേർന്നിട്ടില്ല. അപ്പൊ നിലവിലുണ്ടായിരുന്ന, അന്നുണ്ടായിരുന്ന 21-22 വോട്ടർ പട്ടിക ഒരു 10,000-15,000-ലധികം ആളുകൾ ഇല്ല ഇപ്പൊ. മനസ്സിലായില്ലേ? ഈ വിദേശത്തേക്ക്, അതായത് അമേരിക്കയിലൊക്കെ കൂട്ടം കൂടി ഇവിടുന്ന് ആൾക്കാർ പോയിട്ടുണ്ട്. അമേരിക്കയിലല്ല കൂടുതൽ പോയേക്കുന്നത്, യൂറോപ്പിലേക്കാണ് പോയേക്കുന്നത്. അത് ജർമ്മനി, UK, കാനഡ അങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് ആൾക്കാരെ കണ്ടിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു 50-60 പേരൊക്കെ ഒരു ബൂത്തിൽ പോയിട്ടുണ്ട്. നല്ല നമ്പർ ഉണ്ട്. അത് കണക്കൂട്ടാത്ത 7,000-8,000 പേരുണ്ട്. ഈ കഴിഞ്ഞ ഈ 2-2.5 കൊല്ലത്തിന് പോയവര് തന്നെ ഒരു 6,000-7,000 പേരുണ്ട്. അവിടെ വ്യാപകമായി പോയിട്ടുണ്ടെന്നുള്ളതാണ്. എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ നമ്മൾ അവിടെ ചെന്നപ്പോ അവിടുത്തെ കാര്യം നമുക്ക് മനസ്സിലായിരുന്നു.
അതായത് മരിച്ചതിന് ശേഷം ഇവിടെ ഈ കബറ കാണാൻ വേണ്ടി വന്ന ഒരു അമേരിക്കക്കാർ അമേരിക്കയിലുള്ള ഒരാൾ എന്നോട് കണ്ടിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ എത്രയോ ആളുകൾ ഇവിടെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് വർഷം. അപ്പം ഇവിടെ ആ വോട്ടൊക്കെ യു ഡി എഫിന് കിട്ടുന്ന വോട്ടായിരുന്നു എന്നാണ്. അങ്ങനെ അതൊക്കെ നാച്ചുറൽ ആയിട്ടുണ്ടാവും. സെൻട്രൽ ട്രാവൻകൂറിൽ പോകുന്ന വോട്ടൊക്കെ ഒരു നല്ല മെജോറിറ്റി നമുക്ക് ആയിരുന്നു. അതൊന്നും കാര്യമില്ല. അത് ഈ ആളുകൾ കുറെ പുറത്തു പോയിട്ടുണ്ട്, പിന്നെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും യു ഡി എഫിലും മേധാവിത്വമുള്ള കോൺസ്റ്റിറ്റ്യൻസിയിലും മരിച്ചു പോയവരിലും പുറത്തേക്ക് പോയവരിലും ഒരു 60% നമ്മുടെ ഇരിക്കും, 40% അവരുടെ ഇരിക്കും. ആ വ്യത്യാസം ഉണ്ടാവും ഉറപ്പായിട്ട്. ഈ പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള ഒരു വികാരം ശരിക്കും എല്ലാ അദ്ദേഹത്തിന്റെ അന്ന് വന്നിട്ടുള്ള ഇതുണ്ടല്ലോ, വീഡിയോസ് ഒക്കെ പുറത്തു വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വന്ന കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് എല്ലാവരും എതിർത്തുകൊണ്ടാണ്. ഒരു 10% ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, 90% ആൾക്കാരും കമന്റ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിനെതിരായിട്ടാണ്. അല്ല, ഗവൺമെന്റിനെതിരായിട്ട് ഒരു വലിയ ജനവിരുദ്ധ വികാരമുണ്ട്, അത് മുഖ്യമന്ത്രിക്ക് എതിരായിട്ടുണ്ട്. അത് ക്ലിയർ ആണത്. സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രി വന്നാൽ അദ്ദേഹത്തിന്റെ വീഡിയോ തന്നെ ഭയങ്കര രൂപത്തിൽ കയറി പോണ്ടതാണ്. പക്ഷെ അത് ആദ്യം പുള്ളിയുടെ അദ്ദേഹത്തിന്റെ അവിടുത്തെ പര്യടനം ഒരു ഇമ്പാക്റ്റും അവിടെ ഉണ്ടാക്കിയില്ല. തൃക്കാക്കരയെ പോലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കുറെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി, ഇവിടെ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗമോ ഒന്നും ഉണ്ടായില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. വെറുതെ ഒരു സ്റ്റേജ് മാനേജർ ആയിട്ടുള്ള ഒരു പരിപാടി, കുറെ ആളുടെ പാർട്ടി തന്നെ സംഘടിപ്പിച്ച് പാർട്ടിക്കാരോട് സംസാരിച്ച് പുള്ളി തിരിച്ചു പോയി. നമ്മള് കാണാത്തൊരു വികാരം അവിടെ ഓടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഉമ്മൻചാണ്ടി എന്നുള്ള ഫാക്ടർ ഉണ്ട്, രണ്ടാമത്തെ പ്രശ്നം മറ്റേ ഇതുണ്ട്, ഈ ജന സർക്കാരിനെതിരായിട്ടുള്ള ജനവിരുദ്ധ വികാരമുണ്ട്.